ഗ്രീൻ പ്ലാന്റ്സ് വേൾഡിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മിക്കവാറും വീടുകളുടെ മുന്നിലും പറമ്പിലും ഒക്കെ ഒത്തിരി തരച്ചു വളർന്നു നിൽക്കുന്ന ഈ സസ്യത്തിൻ്റെ ഉപയോഗ ഗുണങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ചീരയുടെ രാജാവായ ചായമൻസ, ചിൻചായ് എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. നിങ്ങളുടെ സ്ഥലങ്ങളിൽ ഇതിന് വേറെ പേരെന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ചെറിയൊരു കമ്പ് മുറിച്ച് നട്ടാൽ തന്നെ വളരെ തഴച്ചു വളരുന്ന ഒരു സസ്യമാണിത്. ഇതിൻ്റെ മുറ്റിയ ഇലകൾ ഉപയോഗിക്കുന്നില്ല, ഇതിലെ മുറ്റാത്ത ഇലകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ഇലയുടെ ആകൃതി നമ്മുടെ മരിച്ചിനി ഇലയുമായിട്ടൊക്കെ സാമ്യമുണ്ട്. അപ്പം ഈ ഇല വെച്ചിട്ട് നല്ല വെറൈറ്റി ഡിഷസ് നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികൾക്ക് ഈ ഇലക്കറി കൊടുക്കുന്നതിനാൽ ഗുണം എന്തെന്ന് വെച്ചാൽ, കുട്ടികൾക്ക് ഓർമ്മ ശക്തി വർദ്ധിക്കുന്നു, കൂടാതെ കാഴ്ചയ്ക്കും വളരെ ഉത്തമമാണ് ഈ ഇല. കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം ഇതിൽ കൂടുതലായി അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈ ഇലക്കറി ഉൾപ്പെടുത്തുക. ഇത് രക്തത്തിലെ ഗ്ലൂക്കോസ് നിയന്ത്രിക്കുകയും രക്തയോട്ടത്തിന് ഫലപ്രദവുമാണ്. ഹൃദ്രോഗത്തിന് വളരെ ഉത്തമമാണ്. പ്രമേഹം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഈ ഇല കഴിക്കുന്നതുകൊണ്ട് പ്രമേഹം ഒരളവ് വരെ കുറയ്ക്കാൻ സാധിക്കും. പിന്നെ നമ്മുടെ മറ്റ് എല്ലാ ഇലക്കറികളെ പോലെ അല്ല ഇത്. ഇതിൽ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇത് പാചകം ചെയ്യുന്ന രീതിയെക്കുറിച്ച്. ഒരിക്കലും അലുമിനിയം പാത്രത്തിൽ ഇത് കറി വെച്ച് കഴിക്കരുത്. മൺപാത്രത്തിലാണ് കറി വെക്കേണ്ടത്. ഏകദേശം ഒരു 15 മിനിറ്റിന് മുകളിൽ തന്നെ ഇത് തുറന്നു വെച്ച് വേവിക്കുക. കാരണം എന്തെന്ന് വെച്ചാൽ, ഈ ചെടിയിൽ ഒരു കെമിക്കൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ സാധാരണ ഈ മരിച്ചിനിയിലൊക്കെ കാണുന്നത് പോലെ തന്നെ ഒരു കട്ടാണ്. അതിനാൽ ഇത് തുറന്നു വെച്ച് വേവിച്ചു കഴിഞ്ഞാൽ അത് നഷ്ടമാകും. പിന്നെ പൊണ്ണത്തടിയായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഇത് സൂപ്പായിട്ട് ഉപയോഗിക്കാം, വളരെ ഉത്തമമാണ്. പുതുതായി എത്തുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വളരെ യൂസ്ഫുള്ളായ ഒരു അടുത്ത വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.